എല്ലാവർക്കും അനൂർ സാങ്കേതിക കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ബ്രെഡ് കൊണ്ടുള്ള സ്നാക്ക് ആട്ടോ. അപ്പം ഇത് ഈവനിങ് സ്നാക്ക് ആയിട്ടോ അല്ലെങ്കിൽ വല്ല ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ എളുപ്പമൊന്നും നമുക്ക് തയ്യാറാക്കാം. പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻ്റ് ഒന്നുമില്ല, വീട്ടിലുള്ളത് മാത്രം. ബ്രെഡിൻ്റെ കൂടെ ശകലം വെള്ളം ഒഴിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഉള്ളിയും പച്ചമുളകും തക്കാളിക്കയും പിന്നെ ഒരു നുള്ള അരിപ്പൊടിയും അതുപോലെ തന്നെ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അതും ചേർത്താൽ മതി. അല്ലെങ്കിൽ ഓപ്ഷണലായിട്ട് എന്തൊക്കെ വേണമെന്നുള്ളത് ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ബ്രെഡ് കൊണ്ടാണ് നമ്മൾ റെസിപ്പി ചെയ്യാൻ പോകുന്നത്. ഒരു പാത്രം, സ്റ്റീലിൻ്റെ പാത്രം, നിങ്ങൾക്കിപ്പം ബൗളാണെങ്കിൽ കുപ്പിയുടെ പാത്രമാണെങ്കിലും അങ്ങനെ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ 6 പീസ് കേട്ടോ. മൊത്തം നമ്മൾ ഇങ്ങോട്ട് പൊടിച്ച് അങ്ങോട്ട് ഇടുക. അല്ലെങ്കിൽ ഈ ഒറ്റ ബ്രെഡില്ലേ അതുമായിട്ട് എടുത്താൽ മതി കേട്ടോ. പീസിൻ്റെ ഇത് നോക്കണ്ട, പകുതി ആയിട്ട് അങ്ങ് എടുത്താൽ മതി. മൊത്തം 12 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് നമ്മൾ പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 4-5 പച്ചമുളക് അരിഞ്ഞത്, 1/2 ടീസ്പൂൺ ഇഞ്ചി ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയത്, പിന്നെ ഒരു സവോള അരിഞ്ഞത്, തക്കാളി ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്. ഒന്ന് മിക്സ് ചെയ്യുവാണ്. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ്റെ മസാല 2 ടീസ്പൂൺ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 1/2 ടീസ്പൂൺ കോൺഫ്ലവർ, 2 ടീസ്പൂൺ വറുത്ത അരിപ്പൊടി. ഇനി കോൺഫ്ലവർ ഇല്ലാത്തവർക്ക് ഗോതമ്പ് പൊടി ചേർക്കാം കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ശാലിച്ച് പച്ചവെള്ളം തളിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മളിതിലേക്ക് ശകലം കെലോസിൻ്റെ കോൺഫ്ലിക്സ് ഒരു കൈപ്പിടി ചേർത്ത് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. റെഡിയായി കഴിഞ്ഞു. നമ്മൾ കയ്യിൽ ശകലം ഓയിൽ തടവുക കേട്ടോ. ഇനി ശകലിച്ച് എടുത്ത് നമ്മുടെ കയ്യെ വെച്ച് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഏത് ഷേപ്പ് വേണേലും ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണമയം ഉള്ളതുകൊണ്ട് കയ്യിലൊന്നും പറ്റുമൊന്നുമില്ല, എളുപ്പം തന്നെ നമുക്ക് ഉരുട്ടിട്ട് കണ്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തുക. അപ്പം നമുക്ക് റൗണ്ട് ഷേപ്പിൽ കിട്ടി. ഇതുപോലെ തന്നെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഞാൻ റൗണ്ടിലും ഒന്ന് സ്റ്റിക്ക് പോലെയാണ് എടുത്തേക്കുന്നത്. ഇതിപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. നമ്മൾ പരത്തിയെടുത്തതും റോൾ ചെയ്തതും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ എണ്ണയിലോട്ടിട്ട് മൊരിയിച്ചെടുക്കുവാണ്. ചീനിച്ചട്ടിയിലെ എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിരുന്നു. ഇപ്പോൾ ഇപ്പം ചൂടായി വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എളുപ്പം തന്നെ മൊരിഞ്ഞു വരും കേട്ടോ, അധികം താമസമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി ഇഷ്ടമല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ചേർക്കാം. അതുപോലെ തന്നെ മുളക് ഇഷ്ടമല്ലെങ്കിൽ ചില്ലി സോസും ചേർക്കാം കേട്ടോ, ഓപ്ഷനിലാണ്. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ കൈ കെലോസിൻ്റെ കോൺഫ്ലിക്സ് ഇല്ലെങ്കിൽ അവൽ ചേർക്കാം കേട്ടോ. അവൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്ന് ചേർത്താൽ മതി. നമ്മളിനി കോരിയെടുത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. ഇതുപോലെ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.